രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് രണ്ടാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാൻ, നമ്മളെ അന്തരംഗത്തിലിരിക്കുന്ന ഭഗവാൻ, പരമാത്മാവായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ്, അപ്പൊ സാക്ഷാത്കരിക്കുന്നതിനെ കുറിച്ച്, ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തില് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ അതില് 22 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. എന്താണ് നമ്മൾ പറഞ്ഞത്? ആ ഭഗവാനെ ധ്യാനിക്കുന്നതിനെ കുറിച്ച്. അപ്പോ ബ്രഹ്മാവ് സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവ് എന്താ ചെയ്തത്? സൃഷ്ടി നടത്തുന്നതിന് മുമ്പ് ബ്രഹ്മാവിന് ഭഗവാന്റെ എന്ത് സംഭവിച്ചു? ഓർമ്മശക്തി നഷ്ടപ്പെട്ടായിട്ട് തോന്നിയപ്പോ അദ്ദേഹം എന്താ ചെയ്തത്? ഭഗവാന്റെ വിരാട് രൂപത്തെ ധ്യാനിച്ചു. അങ്ങനെ നഷ്ടപ്പെട്ട ഓർമ്മശക്തി അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. സൃഷ്ടികർമ്മ നടത്താനുള്ള കഴിവുണ്ടായിരുന്നു പറഞ്ഞു നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. പിന്നെ ആ ഭൗതികമായ സുഖങ്ങൾ വേദങ്ങളിൽ വിവരിക്കുന്നത് ഒരു സ്വപ്നം പോലെ താൽക്കാലികമാണെന്നും അവിടെ യഥാർത്ഥ ആനന്ദം ലഭിക്കില്ല എന്നുള്ളതും നമുക്ക് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവായിട്ടുള്ള ആ ഭഗവാനെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിന് നമ്മൾ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്നും കൂടി പറഞ്ഞല്ലേ. പാദത്തിൽ നിന്നായിരിക്കണം ഭഗവാനെ ധ്യാനിക്കാനായിട്ട് തുടങ്ങേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. പാദത്തിൽ നിന്ന് പടിപടിയായിട്ട് ഉയർന്നുകൊണ്ടാണ് നമ്മൾ ധ്യാനിക്കേണ്ടതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ ഒരു യോഗി എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് പറഞ്ഞു. പ്രാണവായുവിനെ നാഭിയിൽ നിന്നും ഹൃദയത്തിലേക്ക്, അവിടെ നിന്നും മാറിടത്തിലേക്ക്, പിന്നെ അണ്ണാക്കിലേക്ക് അങ്ങനെ ആവാഹിച്ചിട്ട് ചെയ്യണം എന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു 20ാമത്തെ ശ്ലോകത്തില്. പിന്നെ അത് കഴിഞ്ഞിട്ട് 21ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 21ാമത്തെ ശ്ലോകം കൂടി എടുത്തില്ലേ നമ്മള്? 21 എടുത്തില്ലേ? 22 അല്ലേ എടുക്കേണ്ടത്? 21, 22 എടുത്തു. 23 എടുക്കണ്ടേ? 21ാമത്തെ ശ്ലോകത്തിലും അത് തന്നെ പറഞ്ഞത്. പ്രാണവായുവിനെ ഉയർത്തി പുരിക മധ്യത്തിൽ ആവാഹിച്ചുകൊണ്ട് നമ്മൾ ശരീരം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞത്. അപ്പൊ നമ്മുടെ അഭിലാഷങ്ങൾ, ഭൗതികമായ അഭിലാഷങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ആ യോഗി എന്ത് ചെയ്യുന്നു പറഞ്ഞു? മനസ്സിനെ കൂടെ കൊണ്ട്. പിന്നെ വെറുതെ മനസ്സ് മാത്രല്ലല്ലോ, മനസ്സും പിന്നെന്താ കൊണ്ടുപോകുന്നത്?
കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു അല്ലെ. ഭൗതികമായ ആഗ്രഹങ്ങള് പുലർത്തിക്കൊണ്ടാണ് ആഗ്രഹിക്കുന്നെങ്കിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. 22ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അഷ്ടസിദ്ധികളെ കുറിച്ച് പറഞ്ഞു അല്ലെ. 22ാമത്തെ ശ്ലോകത്തില് അഷ്ടസിദ്ധികളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണ്? അണിമ, മഹിമ, ലഹിമ, പിന്നെ ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാകാമ്യം, ഇതൊക്കെ സിദ്ധികൾ, 8 സിദ്ധികൾ. ഇത് പറഞ്ഞു എവിടെയാണ്? ഉന്നത ലോകങ്ങളില്, മുകളിലുള്ള ലോകങ്ങളിലാണെങ്കിൽ ഇതൊക്കെ തന്നെത്താനെ കൈവരിക്കുന്നതാണെന്ന് പറഞ്ഞാൽ അത് അവിടെ ഉള്ളവർക്ക് തന്നെത്താനെ ഉണ്ടാകുന്നതാണ് ഈ സിദ്ധികൾ എന്നുള്ളതും നമ്മൾ പറഞ്ഞു. അതുവരെയാണ് നമ്മൾ എടുത്തത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം 23ാമത്തെ ശ്ലോകം പോകുന്ന യാത്രയെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഇനി കുഴപ്പമില്ല, ഇത്തിരി താല്പര്യം ഉണ്ടാവുന്ന രീതിയിലുള്ള ഭാഗങ്ങളാണെന്നാണ് എൻ്റെ ഒരു മനസ്സിലാകാവുന്ന രീതിയിലായിട്ടുണ്ടാവും. ശ്ലോകം 23 അല്ലേ? 23. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 23. യോഗേശ്വരാണാം ഗതിമാഹുരന്തർ ബഹിസ്ത്രീലോക്യ പവനാന്തരാത്മനാം ന കർമ്മഭിസ്താം ഗതിമാപ്നുവന്തി വിദ്യാ തപോ യോഗ സമാധി ഭാജാം. യോഗേശ്വരാണാം ഗതിമാഹുരന്തർ ബഹിസ്ത്രീലോക്യ പവനാന്തരാത്മനാം ന കർമ്മഭിസ്താം ഗതിമാപ്നുവന്തി വിദ്യാ തപോ യോഗ സമാധി ഭാജാം. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോഗേശ്വരാണാം ഗതിമാഹുരന്തർ ബഹിസ്ത്രീലോക്യ പവനാന്തരാത്മാനം ന കർമ്മഭിസ്താം ഗതിമാപ്നുവന്തി വിദ്യാ തപോ യോഗ സമാധി ഭാജാം. യോഗേശ്വരാണാം ഗതിമാഹുരന്തർ ബഹിസ്ത്രീലോക്യ പവനാന്തരാത്മാനം ന കർമ്മഭിസ്താം ഗതിമാപ്നുവന്തി വിദ്യാ തപോ യോഗ സമാധി ഭാജാം. യോഗേശ്വരാണാം ഗതിമാഹുരന്തർ ബഹിസ്ത്രീലോക്യ പവനാന്തരാത്മാനം ന കർമ്മഭിസ്താം വിദ്യാ തപോ യോഗ സമാധി ഭാജാം. ഹരേ കൃഷ്ണ. യോഗ ഈശ്വരാണ് മഹാമുനിമാരുടെയും ഭക്തന്മാരുടെയും ഗതി പ്രാപ്യസ്ഥാനം. ആഹു ഇപ്രകാരം പറഞ്ഞു. അന്ത ഉള്ളിൽ, ബഹി ബാഹ്യമായും, ത്രിലോകങ്ങളിൽ, പവനാന്ത വായുവിനുള്ളിൽ, ആത്മന സൂക്ഷ്മ ശരീരത്തിന്റെ, ന ഒരിക്കലും, കർമ്മഭി കാമ്യകർമ്മങ്ങൾ മുഖേന, താം അത്, ഗതി വേഗം, ആപ്നുവന്തി പ്രാപ്തമാക്കുക, വിദ്യ ഭക്തിയുടെ സേവനം, തപ തപശ്ചര്യകൾ, യോഗ യോഗശക്തി, സമാധി ജ്ഞാനം, ഭാജ ഭജിക്കുന്നവരുടെ, വിവർത്തനം ഭാവാർത്ഥം ശില പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ആത്മീയ ശരീരത്തെ ഉദ്ദേശിക്കുന്നവരാണ് അതീന്ദ്രിയവാദികൾ. ആ നിലയ്ക്ക് അവരുടെ ഭക്തിയുടെ സേവനം, തപശ്ചര്യകൾ, യോഗാശക്തി, അതീന്ദ്രിയ ജ്ഞാനം എന്നിവയുടെ ശക്തിയാൽ ഭൗതിക ലോകത്തിനകത്തും പുറത്തുമുള്ള അവരുടെ സഞ്ചാരങ്ങൾ സീമാതീതമാണ്. കാമികർമ്മിക്ക് അഥവാ തികഞ്ഞ ഭൗതികവാദിക്ക് അവിധം അനിയന്ത്രിതമായ സഞ്ചരിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ പറയുന്നു ആത്മീയ ശരീരത്തെ ഉദ്ദേശിച്ചിട്ടുള്ള അതീന്ദ്രിയവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ആത്മീയ ശരീരം ഉദ്ദേശിച്ചിട്ടുള്ള ആത്മീയ ശരീരമുള്ളവരാണ് അതീന്ദ്രിയവാദികൾ. ആ അതീന്ദ്രിയവാദികൾക്ക് അതുകൊണ്ട് തന്നെ അവരുടെ ഭക്തിയുടെ സേവനം, തപശ്ചര്യകള് എന്നിവയുടെ ശക്തി കൊണ്ട്, അതുപോലെ തന്നെ യോഗാശക്തി, അതീന്ദ്രിയ ജ്ഞാനം, ഇതിന്റെയൊക്കെ ശക്തി കൊണ്ട് ഭൗതിക ലോകത്ത് മാത്രമല്ല അതിന് പുറത്തുമുള്ളൊരു സഞ്ചാരം സാധിക്കുന്നതാണ് ആർക്ക്? ഈ അതീന്ദ്രിയവാദികൾക്ക്. പക്ഷെ കാമികർമ്മികൾക്ക്, അതായത് ഭൗതികവാദികൾക്ക്, നമ്മുടെ പോലുള്ള ഭൗതിക ആഗ്രഹങ്ങൾ വച്ചു പുലർത്തുന്നവർക്ക് അത്തരത്തിലുള്ള അവിധം അനിയന്ത്രിതമായി സഞ്ചരിക്കാൻ ഒരിക്കലും കഴിയില്ല. അത്തരത്തിലുള്ള സഞ്ചാരങ്ങളൊന്നും ആർക്ക് കഴിയില്ല? ഭൗതികവാദിക്ക് കഴിയില്ല. ഭൗതികമായ ആഗ്രഹങ്ങൾ വച്ചു പുലർത്തുന്ന നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കില്ല. അല്ലാത്ത ആത്മീയ ശരീരമുള്ള അതീന്ദ്രിയവാദികൾക്ക് എന്ത് സാധിക്കും? അവരുടെ ഭക്തിയുത സേവനത്തിന്റെ ശക്തി കൊണ്ട്, തപശ്ചര്യകളുടെ, യോഗാശക്തിയുടെ, അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ശക്തി കൊണ്ട് അവർക്ക് ഈ ഭൗതിക ലോകത്ത് മാത്രമല്ല അതിനപ്പുറത്തുമുള്ള സഞ്ചാരങ്ങളും അവർക്ക് സാധിക്കുന്നതാണ്.
ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. ബഹിരാകാശ പേടകങ്ങൾ മുഖേന മറ്റ് ഗ്രഹങ്ങളിൽ എത്തിച്ചേരാനുള്ള ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ പ്രയത്നം വ്യർത്ഥമായൊരു ഉദ്യമം മാത്രമാകുന്നു. എങ്കിലും പുണ്യകർമ്മങ്ങളാൽ ഒരുവനെ സ്വർഗലോകങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. എന്നാൽ സ്ഥൂലമോ സൂക്ഷ്മമോ ആയ അത്തരം യാന്ത്രിക പ്രവർത്തനങ്ങളാൽ സ്വർഗം അഥവാ ജനലോകത്തിനപ്പുറം പോകാൻ കഴിയുമെന്ന് ഒരുവൻ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. സ്ഥൂലമായ ഭൗതിക ശരീരത്താൽ ഒന്നും തന്നെ ചെയ്യാനില്ലാത്ത അതീന്ദ്രിയവാദികൾക്ക് ഭൗതിക ലോകത്തിൽ ആന്തരികമായും ബാഹ്യമായും സർവ്വയിടത്തേക്കും സഞ്ചരിക്കാൻ കഴിയും. ഭൗതിക ലോകത്തിനുള്ളിൽ മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിവിടങ്ങളിലേക്കും ഭൗതിക ലോകങ്ങൾക്കുപരിയായിട്ടുള്ള വൈകുണ്ഠ ലോകങ്ങളിലേക്കും സീമാതീതനായ ബഹിരാകാശ യാത്രികനെ പോലെ സഞ്ചരിക്കാൻ കഴിയും. അവണ്ണമുള്ള ആകാശ സഞ്ചാരിക്ക് ദൃഷ്ടാന്തം നാരദമുനിയാണ്. ദുർവാസ മുനിയും അത്തരം ഒരു ഗഗനസഞ്ചാരിയായ യോഗിയാണ്. ഇവിടെ പറയുന്നു, ബഹിരാകാശ പേടകങ്ങൾ മുഖേന മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അത് വ്യർത്ഥമായൊരു ഉദ്യമം മാത്രമാണെന്നാണ് പറയുന്നത്. എങ്കിലും പുണ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുവൻ എന്ത് സാധിക്കും? സ്വർഗലോകങ്ങളിലേക്ക് വരെ പോകാൻ സാധിക്കും. അപ്പൊ സ്വർഗലോകം എന്ന് പറയുന്നത് എത്രാമത്തെ ലോകമാണ്? നമ്മളെ അഞ്ചാമത്തെ ലോകമാണ് അല്ലെ സ്വർഗലോകം. ഭൗതിക ലോകത്തില് അഞ്ചാമത്തെ ലോകമാണ് സ്വർഗലോകം. അപ്പൊ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാല് ഭൂമിയില് പുണ്യകർമ്മങ്ങൾ ചെയ്ത ആ പുണ്യഫലം അനുഭവിക്കാൻ നമ്മൾ എവിടെയാ പോകുക? സ്വർഗത്തിലാണ് പോകുന്നത്. എന്നാൽ സൂക്ഷ്മമോ സ്ഥൂലമോ ആയ അത്തരം യാന്ത്രിക പ്രവർത്തനങ്ങളാൽ സ്വർഗം അഥവാ ജനലോകത്തിനപ്പുറം പോകാൻ കഴിയുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ സ്വർഗലോകത്തിനപ്പുറത്തുള്ള ലോകങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം. അവിടേക്കൊന്നും പോകാനായിട്ട് നമ്മൾ പ്രതീക്ഷിക്കരുത്. ജനലോകത്തിനപ്പുറം പോകാനായിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. സ്ഥൂലമായ ഭൗതിക ശരീരത്താൽ ഒന്നും തന്നെ ചെയ്യാനില്ലാത്ത അതീന്ദ്രിയവാദികൾക്ക് ഭൗതിക ലോകത്തിൽ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും സർവ്വയിടത്തും സഞ്ചരിക്കാൻ കഴിയും. പക്ഷെ അതീന്ദ്രിയവാദികൾക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക ലോകത്തിൽ 14 ലോകങ്ങളിൽ എവിടേക്കും സഞ്ചരിക്കാൻ ആർക്ക് സാധിക്കും? അതീന്ദ്രിയവാദികൾക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. ഭൗതിക ലോകത്തിനുള്ളിൽ മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം എന്നിവിടങ്ങളിലേക്കും ഭൗതിക ലോകങ്ങൾക്കുപരിയായിട്ടുള്ള വൈകുണ്ഠ ലോകങ്ങളിലേക്കും സീമാതീതനായ ബഹിരാകാശ യാത്രികനെ പോലെ സഞ്ചരിക്കാൻ കഴിയും. അപ്പോൾ ഈ ഭൗതിക ലോകത്ത് മാത്രമല്ല, ഭൗതിക ലോകത്തിന്റെ അപ്പുറത്ത് ആത്മീയ ലോകത്തിലെ വൈകുണ്ഠ ലോകങ്ങളിലേക്കും സഞ്ചരിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഈ അതീന്ദ്രിയനായിട്ടുള്ള വ്യക്തികൾക്ക് സാധിക്കും. അപ്പൊ ഏതാണ് പറഞ്ഞ? സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം ഇവിടേക്കൊക്കെ സഞ്ചരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അവണ്ണമുള്ള ആകാശ സഞ്ചാരിക്ക് ദൃഷ്ടാന്തം നാരദ മഹർഷിക്ക് നമുക്കറിയാവുന്നതാണ് അല്ലെ. നാരദമുനിക്ക് ആകാശ സഞ്ചാരിയാണ്. എല്ലായിടത്തും പോവാനായിട്ട് ആർക്ക് സാധിക്കും? നാരദ മഹർഷിക്ക് സാധിക്കും. ദുർവാസ മുനിയും അത്തരം ഒരു ഗഗന സഞ്ചാരിയായ യോഗിയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു യോഗി തന്നെയാണ് ആര്? ദുർവാസ മഹർഷിയും. ഭക്തിയുടെ സേവനം, തപശ്ചര്യകൾ, യോഗാശക്തികൾ, അതീന്ദ്രിയ ജ്ഞാനം എന്നിവയുടെ ശക്തിയാൽ ഏവർക്കും നാരദ മുനിയെയും ദുർവാസാവിനെയും പോലെ സഞ്ചരിക്കാൻ കഴിയും. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും സാധിക്കുന്നതാണ്. എങ്ങനെ? ഭക്തിയുടെ സേവനം കൊണ്ട്, തപശ്ചര്യകൾ കൊണ്ട്, യോഗാശക്തികൾ കൊണ്ട്, അതീന്ദ്രിയ ജ്ഞാനം നേടുന്നത് കൊണ്ട് എല്ലാവർക്കും ഇവയുടെ ശക്തി കൊണ്ട് തന്നെ എല്ലാവർക്കും നാരദ മഹർഷിയെ പോലെ അല്ലെങ്കിൽ ദുർവാസാവിനെ പോലെ സഞ്ചരിക്കാനായിട്ട് കഴിയും. ആത്മീയ ആകാശം ഭാഗികമായും ആകാശം സമഗ്രമായും ദുർവാസ മുനി കേവലം 1 വർഷത്തിനുള്ളിൽ സഞ്ചരിച്ചു എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ പറയുന്നു, ആത്മീയ ആകാശം ഭാഗികമായിട്ട്, ഭൗതിക ആകാശം സമഗ്രമായിട്ടും ദുർവാസ മഹർഷി കേവലം 1 വർഷത്തിനുള്ളിൽ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അതീന്ദ്രിയവാദികളുടെ വേഗം ഒരിക്കലും ഭൗതികവാദികൾക്ക് ആർജിക്കുവാൻ കഴിയില്ല. അപ്പൊ അതീന്ദ്രിയവാദികളുടെ വേഗം തന്നെ എങ്ങനെയാണ്? അത്രയും വേഗതയുള്ളവരാണ്. അപ്പൊ അത് ഭൗതികവാദികൾക്ക് ഒരിക്കലും ആർജിക്കാനായിട്ട് കഴിയില്ല എന്നുകൂടി അവിടെ പറയായിരുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 24. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈശ്വാനരം യാതി വിഹായ സാഗത സുഷുമ്ന ബ്രഹ്മ പഥേന ശോജിഷ വിധൂത കൽഗോധ ഹരേരുദസ്താത് പ്രയാതി ചക്രം നൃപശൈശുമവാരം. വൈശ്വാനരം യാതി വിഹായ സാഗത സുഷുമ്നയാ ബ്രഹ്മപഥേന ശോചിഷ വിധൂത കൽഗോധ ഹരേരുദസ്താത് പ്രയാതി ചക്രം നൃപശൈശുമാരം. ചൊല്ലാം.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാനരം യാദവികായ സാഗതാ സുസ്മണയ ബ്രഹ്മപദേന തോജിഷ കൽക്കോദഹരേരുദത് പ്രയാതി ചക്രം നൃപന ശൈശുമാരം നരം യാദിവികായ സാഗതാ സുസ്മണയ ബ്രഹ്മപദേന തോജിഷ വിദൂത കൽക്കോദഹരേരുദത് പ്രയാതി ചക്രം നിഭ ശൈശുമാരം നരം യാദിവികായ സാഗതാ സുസ്മണയ ബ്രഹ്മപദേന തോജിഷ വിദൂത കൽക്കോദഹരേരുദത്താത് പ്രയാതി ചക്രം നൃപ ശൈശുമാരം. കൃഷ്ണ. വൈശ്വാനരം യാദിവികായ സാഗതാ ബ്രഹ്മപദേന തോജിഷ പ്രയാതി ചക്രം. ഹരേ കൃഷ്ണ. വൈശ്വാനരൻ, വൈശ്വാനരം എന്ന് വെച്ചാൽ വൈശ്വാനരം അഗ്നിദേവൻ, യാതി ഗമിക്കുന്നു, വിഹായസ ആകാശമാർഗേണ, ഗത തരണം ചെയ്യുന്നത് വഴി, സുഷുമ്നയ സുഷുമ്നയ സുഷുമ്നയിൽ കൂടി, ബ്രഹ്മ ബ്രഹ്മലോകം, പഥേന മാർഗേണ, ശോചിസ പ്രകാശിപ്പിക്കുന്നു, വിധൗത കഴുകിക്കളയുകയാൽ, കൽപ്പ അഴുക്ക്, അഥ പിന്നെ, ഹരേ ഭഗവാൻ ഹരിയുടെ, ഉദസ്ത മുകളിലേക്ക്, പ്രയാതി എത്തിച്ചേരുന്നു, ചക്രം ചക്രം, നൃപ ഹേ രാജാവേ, ശൈശുമാരം ശിശുമാരൻ എന്നു പേരായ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീലപ്രഭുപാദിക്ക് ജയ്. അല്ലയോ രാജാവേ, ഉന്നത ലോകമായ ബ്രഹ്മലോകത്ത് എത്തിച്ചേരാനായി സുഷുമ്നയെ ഉദ്ഭാസിപ്പിച്ചുകൊണ്ട് അത്തരമൊരു യോഗി ആകാശഗംഗയെ തരണം ചെയ്യുമ്പോൾ അദ്ദേഹം ആദ്യം അഗ്നിദേവന്റെ ലോകമായ വൈശ്വാനരയിലേക്ക് പോവുകയും അവിടെ എല്ലാ അശുദ്ധികളെയും മുഴുവനായും പ്രക്ഷാളനം ചെയ്ത് പൂർണ്ണമായും പരിശുദ്ധനായി തീരുകയും അനന്തരം പരമദിവ്യോത്തമ പുരുഷനായ ഹരിയുമായി സംബന്ധിക്കാൻ ഉന്നതങ്ങളിലേക്ക് ശിശുമാര ചക്രത്തിലേക്ക് ഗമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു യോഗി ഞാൻ പോകുന്ന വഴിയാണ് പറയുന്നത്. എങ്ങനെയാണ് പോയി അവിടേക്ക് എത്തുന്നത്? അല്ലയോ രാജാവേ, ആര് പറയാണ്? രാജാവിനോട് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. അതായത് ശുകദേവ മഹർഷി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കാണ്. എന്താ പറയുന്നത്? ഉന്നത ലോകമായ ബ്രഹ്മലോകത്ത് എത്തിച്ചേരാനായിട്ട്. അപ്പൊ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉയർന്ന ലോകമാണ് എന്ത്? ബ്രഹ്മലോകം. അപ്പൊ ഈ ബ്രഹ്മലോകത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ആദ്യം തന്നെ എന്താ പറഞ്ഞ? സുഷുമ്നയെ ഉദ്ഭാസിപ്പിച്ചുകൊണ്ട് സുഷുമ്നയെ ഉദ്ഭാസിപ്പിച്ചുകൊണ്ട് അത്തരമൊരു യോഗി ആകാശഗംഗയെ തരണം ചെയ്യണം. അപ്പൊ ആകാശഗംഗയിലൂടെയാണ് പോകുന്നത്. ആകാശഗംഗയെ തരണം ചെയ്യുമ്പോ ആദ്യം അഗ്നിദേവന്റെ ലോകമായിട്ടുള്ള വൈശ്വാനരിലേക്ക് പോകും. ആദ്യം എവിടേക്ക് പോകും? അഗ്നിദേവന്റെ ലോകത്തിലേക്ക് പോകും. വൈശ്വാനരയിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് എന്ത് വേണം? ശുദ്ധി വരുത്തണം. അശുദ്ധികൾ മുഴുവനും ഇല്ലാതാക്കണം. എല്ലാ അശുദ്ധികളും മുഴുവനായിട്ട് പ്രക്ഷാളനം ചെയ്തുകൊണ്ട് അശുദ്ധികളെല്ലാം ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും പരിശുദ്ധനായി തീർന്ന് അനന്തരം എന്ത് ചെയ്യാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഹരിയുമായി സംബന്ധിക്കാനായിട്ട് ഉന്നതങ്ങളിലേക്ക്, ഏതെവിടേക്കാണ്? ശിശുമാര ചക്രത്തിലേക്ക് ഗമിക്കുന്നു. ശിശുമാര ചക്രത്തിലേക്ക് ഗമിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് പറയുന്ന ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്. ഭാവാർത്ഥം. ശ്രീലപ്രഭുപാദിക്ക് ജയ്. വിശ്വപ്രപഞ്ചത്തിന്റെ ധ്രുവ നക്ഷത്രയും അതിനു ചുറ്റുമുള്ള വലയത്തെയുമാണ് ശിശുമാര വലയം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഈ ശിശുമാര ചക്രം എന്ന് പറയുന്നത് എന്താണ്? പ്രപഞ്ചത്തിലെ ധ്രുവനക്ഷത്രത്തെയും അതിനു ചുറ്റുമുള്ള വലയത്തെയുമാണ് എന്ത് പറയുന്നത്? ശിശുമാര വലയം എന്ന് പറയുന്നത്. അതിൽ പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥാനിക ലോകം സ്ഥിതി ചെയ്യുന്നു. അപ്പോ നമുക്കറിയാം ഭഗവാന്റെ ആ ലോകം, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ആ ലോകം സ്ഥിതി ചെയ്യുന്നത് 25. ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ക്ഷീരോദകശായ വിഷ്ണുവിന്റെ സ്ഥാനിക ലോകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ധ്രുവലോകത്തിന്റെ അടുത്തുള്ള ധ്രുവനെ ഭഗവാൻ കൊടുത്തത് എവിടെയാണ്? ഭഗവാന്റെ ലോകത്തിന്റെ അടുത്താണ് സ്ഥാനം കൊടുത്തത്. അപ്പൊ ക്ഷീരോദകശായ വിഷ്ണു ക്ഷീരസമുദ്രം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ എത്തുന്നതിന് മുമ്പ് ബ്രഹ്മലോകത്തെത്താൻ യോഗി ആകാശഗംഗയെ തരണം ചെയ്യുന്നു. അപ്പൊ അവിടേക്ക് എത്തുന്നതിന് മുന്നേ എന്ത് വേണം? ക്ഷീരോദകശായ വിഷ്ണുവിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ അത് എവിടേക്ക് മാറി?
ആത്മീയ ലോകത്തിലേക്ക് കടന്നു. അപ്പൊ ഇവിടെ അതിനു മുന്നെന്ത് വേണം? ബ്രഹ്മലോകത്ത് എത്താനായിട്ട് യോഗി ആകാശഗംഗയെ തരണം ചെയ്യുന്നു. ആ ബ്രഹ്മലോകത്തേക്കുള്ള മാർഗ മധ്യേ യോഗി ആദ്യം തന്നെ എന്ത് ചെയ്യണം? അഗ്നിദേവന്റെ ലോകമായിട്ടുള്ള വൈശ്വാനര ലോകത്ത് എത്തിച്ചേരുകയും അവിടെ വെച്ച് ഭൗതിക ലോകവുമായി സമ്പർക്കത്തിലായിരുന്നപ്പോൾ ഉണ്ടായ എല്ലാ അശുദ്ധികളെയും പാപങ്ങളെയും പൂർണ്ണമായും പ്രക്ഷാളനം ചെയ്ത് പരിശുദ്ധനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ആദ്യം നമ്മൾ എന്ത് വരുത്തണം? ശുദ്ധി വരുത്തണം. ശുദ്ധി വരുത്താനായിട്ട് എന്തുകൊണ്ട് സാധിക്കുക? അഗ്നി കൊണ്ട്. അപ്പൊ അഗ്നിദേവന്റെ ലോകമായിട്ടുള്ള വൈശ്വാനര ലോകത്ത് എത്തിച്ചേർന്ന് അവിടെ ഭൗതികമായ ലോകമായിട്ട് സമ്പർക്കത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ അശുദ്ധികളും പാപങ്ങളും പൂർണ്ണമായിട്ടും കളഞ്ഞതിന് ശേഷം പ്രക്ഷാളനം ചെയ്ത് പരിശുദ്ധനായി തീരുന്നു. പിന്നെ നഭോമണ്ഡലത്തിലെ അതായത് ആകാശഗംഗയെ വിശ്വപ്രപഞ്ചത്തിലെ അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തേക്ക് നയിക്കുന്ന മാർഗമായി ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. അതിനുശേഷം ആകാശഗംഗയ വഴിയായിട്ടാണ് പറഞ്ഞ പാതയായിട്ട് ആകാശഗംഗയ വിശ്വപ്രപഞ്ചത്തിലെ അത്യുന്നത ലോകമായിട്ടുള്ള ബ്രഹ്മലോകത്തേക്ക് നയിക്കാനുള്ള മാർഗമായിട്ടാണ് ഇവിടെ പിന്നെ പറയുന്നത്. അടുത്തതിലും പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിശ്വനാഭിം ത്വതിവർത്യ വിഷ്ണു രണീയസാ വിരജേനാത്മനൈക നമസ്കൃതം ബ്രഹ്മവിദാമുപൈതി കൽപായുഷോ യത് വിഭുത്താരമന്തേ. തദ്വിശ്വനാഭിം ത്വതിവർത്യ വിഷ്ണു രണീയസാ വിരജേനാത്മനൈക നമസ്കൃതം ബ്രഹ്മവിദാമുപൈതി കൽപായുഷോ യത് വിഭുത്താരമന്തേ. ചൊല്ലാം. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്വനാഭിം ത്വതിവർഷ്ണോ യസ്യ വിരചേനാത്മനൈക ബ്രഹ്മവിദാമുപൈതി ആയുഷോ യദ്വിഭൂതാരമന്തേ. നാഭിം ത്വതിവർത്യ വിഷ്ണോ രമണീയസ്യ വിരചേനാത്മനൈക നമസ്കൃതവിദാമുപൈതി കൽപായുഷോ യദ്വിഭൂതാരമന്തേ. വിരചേനാത്മനൈക ബ്രഹ്മവിദാമുപൈതി ആയുഷോ യദ്വിഭൂതാരമന്തേ. ഹരേ കൃഷ്ണ. തത് അത് വിശ്വനാഭി വിശ്വരൂപത്തിന്റെ നാഭി തു എന്നാൽ അതിവർത്തിയ തരണം ചെയ്യുന്നു. വിഷ്ണു ഭഗവാൻ വിഷ്ണുവിന്റെ അണിയസ യോഗ പരിപൂർണത നിമിത്തം വിരജേന പരിശുദ്ധരാക്കപ്പെട്ടവരാൽ ആത്മന ജീവസത്തയാൽ ഏക തനിച്ച് നമസ്കൃതം ആരാധ്യമായ ബ്രഹ്മവിദാം അതീന്ദ്രിയമായി അവസ്ഥിതരായവരുടെ ഉപൈതി പ്രാപ്തമാക്കുന്നു. കൽപായുഷ സൗരവർഷങ്ങൾ എത്രയാണ്? 430 കോടി അല്ലെ സൗരവർഷങ്ങൾ. യത് സ്ഥാനം വിഭുദ്ധ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആത്മാക്കൾ രമന്തേ ആനന്ദിക്കുക. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും പരിഭ്രമണം ചെയ്യിക്കാനുള്ള ആധാരകീലം ഈ ശിശുമാരമാകുന്നു. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും പരിഭ്രമണം ചെയ്യിക്കാനുള്ള ആധാരകീലം എന്താണ്? ഈ ശിശുമാരമാണ് എന്നാണ് പറയുന്നത്. ഇതിനെ വിഷ്ണുവിന്റെ അതായത് ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇതിനെ എന്തായിട്ടാ പറയണത്? ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭി ആയിട്ടാണ് ഇതിനെ പറഞ്ഞത്. അപ്പൊ ഈ ശൈശുമാര ചക്രത്തെ പറയുന്നത് ഭഗവാന്റെ വിഷ്ണുവിന്റെ നാഭി ആയിട്ടാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. ഈ ശിശുമാര ചക്രത്തിനപ്പുറം യോഗി മാത്രം പോവുകയും, അപ്പൊ ഈ ശിശുമാര ചക്രത്തിനപ്പുറം പോകുന്നത് ആരാണ്? യോഗി മാത്രം പോവുകയും ഭൃഗുവിനെ പോലെ പരിശുദ്ധരായ മുനിമാരുള്ള ലോകത്ത് അതായത് മഹർ ലോകത്ത് എത്തിച്ചേരുകയും അവിടെ 430 കോടി സൗരവർഷം 43,000 ലക്ഷം 43,000 സൗരവർഷം കാലയളവുള്ള ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നു. അതീന്ദ്രിയമായി നിവിഷ്ടമായ മുനിമാർക്ക് പോലും ആരാധ്യമാണ്
മഹർലോകം. അപ്പൊ മഹർലോകം എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്? പരിശുദ്ധരായിട്ടുള്ള മുനിമാരുള്ള ലോകമാണ് മഹർലോകം. അപ്പൊ അവിടേക്ക് യോഗിക്ക് പോവാനായിട്ട് സാധിക്കുകയാണ്. എങ്ങനെ നമ്മൾ പറഞ്ഞു, അഗ്നിയിൽ മുഴുവനും പരിശുദ്ധമായതിനു ശേഷമാണ് അങ്ങോട്ട് കടക്കുന്നത്, മഹർലോകത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഭൃഗുവിനെ പോലെ പരിശുദ്ധമായ മുനിമാരുള്ള ലോകത്തിലേക്ക് എത്തിച്ചേർന്ന് അവിടെ എത്രയോ വർഷം അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതീന്ദ്രിയമായ നിവിഷ്ടമായ മുനിമാർക്ക് പോലും ആരാധ്യമാണ് എന്ത്? ഈ മഹർലോകം. അപ്പൊ പിന്നെ ആ മഹർലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറെ വർഷങ്ങൾ പിന്നെന്താണ് അവിടെ ജീവിക്കാനായിട്ട് സാധിക്കുമാർക്ക്? ഈ യോഗിക്ക്. അതിനുശേഷം പിന്നെന്താ സംഭവിക്കുന്നത്? അപ്പൊ ഇപ്പൊ നമ്മള് എവിടെ നിന്ന് പോയി ഓരോരോ സ്ഥലത്തുനിന്ന് പോയി ഇപ്പൊ മഹർലോകത്തേക്ക് എത്തി. ഇനി അടുത്തത് പറയാണ് സമയം. അഥോ അനന്തസ്യ മുഖാനലേന ദന്തഹ്യമാനം സാ നിരീക്ഷ വിശ്വം നിരാതിസിദ്ധേശ്വര യുഷ്ടധീഷ്ണ്യം യദ്ദൈപരാർത്ഥ്യം തത്തു പാരമേഷ്ട്യം. അഥോ അനന്തസ്യ മുഖാനലേന ദന്തഹ്യമാനം സ നിരീക്ഷ വിശ്വം നിര്യാതിസിദ്ധേശ്വര യുഷ്ടധീഷ്ണ്യം യദ്ദൈപരാർത്ഥ്യം തത്തു പാരമേഷ്ട്യം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തോ അനന്തഃ ദന്തഹ്യമാനം സനിരീക്ഷ വിശ്വം നിര്യാതിസിദ്ധേശ്വരായുഷ്ണം യദ്ദൈപരാർത്ഥം പരമേഷ്ട്യം. അതോ അനന്തസ്യ മുഖാനലേന ദന്തഹ്യമാനം സനിരീക്ഷ വിശ്വം നിര്യാതിസിദ്ധേശ്വരായുഷ്ണം യദ്ദൈപരാർത്ഥം പരമേഷ്ട്യം. ഹരേ കൃഷ്ണ. അഥോ അനന്തരം അനന്തസ്യ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരവും ഭഗവാൻ വിശ്രമിക്കുന്നതുമായ അനന്തന്റെ മുഖ അനലേന അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഉത്ഭവിക്കുന്ന അഗ്നിയിൽ ദന്തഹ്യമാനം ചാരമായി തീരുന്നു. സ അദ്ദേഹം തിരീക്ഷ്യ ഇത് ദർശിച്ച് വിശ്വപ്രപഞ്ചം നിർയാതി പുറത്തേക്ക് പോകുന്നു. സിദ്ധേശ്വര യുഷ്ടധീഷ്ണ്യം പരിശുദ്ധരായ മഹാത്മാക്കളാൽ ഉപയോഗിക്കപ്പെടുന്ന വിമാനം, അതായത് ആകാശയന്ത്രം. യത് ആ സ്ഥലം ദൈപരാർത്ഥ്യം എത്രയാണ് ഇവിടെ പറയുന്നത്? 15,450 എത്രയോ സെന്റ് പറയുന്നില്ല. സൗരവർഷങ്ങൾ. അത് തു ഉദാത്തമായ പാരമേഷ്ട്യം ബ്രഹ്മദേവൻ വസിക്കുന്ന സത്യലോകം. ഇനി അവിടുന്ന് അടുത്ത ലോകത്തിലേക്ക് കടക്കാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലായി ഇപ്പൊ ഇവിടെ എന്താണ്? മഹർലോകം വരെയല്ലേ എത്തിണ്ടായിരുന്നത്? മഹർലോകത്തിലെത്തി. ഇനി മഹർലോകത്തുനിന്ന് അടുത്ത ലോകത്തിലേക്ക്. സമ്പൂർണ്ണ പ്രപഞ്ചത്തിന്റെയും അന്തിമ സംഹാരവേളയിൽ കൽപ്പാന്ത കാലത്ത് അഥവാ ബ്രഹ്മദേവന്റെ ജീവിത കാലാവധി അവസാനിക്കുമ്പോൾ അനന്തന്റെ വായിൽ നിന്നും ഒരു തീനാളം ഉത്ഭവിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് പ്രപഞ്ചത്തിന്റെ സംഹാരം നടക്കുന്ന സമയം? അന്തിമ വേളയിൽ, അതായത് ഈ പ്രപഞ്ചം അവസാനിക്കുന്ന ഒരു സമയം, കൽപ്പത്തിന്റെ അവസാനത്തില്, അതായത് ബ്രഹ്മദേവന്റെ ജീവിതം അവസാനിക്കുന്ന സമയം, ആയുസ് തീരുന്ന സമയത്ത് എന്താ സംഭവിക്കുക? അനന്തന്റെ വായിൽ നിന്നും ഒരു തീനാളം ഉത്ഭവിക്കും. വിശ്വപ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളും ആ അഗ്നിയിൽ ചാരമായി തീരുന്നത് ദർശിക്കുന്ന യോഗി ഉത്കൃഷ്ടരായ പരിശുദ്ധാത്മാക്കൾ ഉപയോഗിച്ച ആകാശവിദ്യയാൽ സത്യലോകത്തിലേക്ക് ഗമിക്കുന്നു. അപ്പോ നമുക്കറിയാം, പ്രളയം സംഭവിക്കുമ്പോൾ ഇവിടെ സംഹാരവേളയില് ഭൗതിക ലോകത്തിലുള്ള എല്ലാ ലോകങ്ങൾക്കും എന്ത് വരുന്നുണ്ട്? നാശം സംഭവിക്കുന്നുണ്ട്. അപ്പൊ ആ നാശം സംഭവിക്കാത്ത ലോകത്തിലേക്ക് പോകാനായിട്ട്, അവിടെ നിന്നും ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാനായിട്ട് ആര് ശ്രമിക്കും? യോഗി ശ്രമിക്കും. അപ്പൊ അവിടെ നിന്നും എവിടെ? സത്യലോകത്തിലേക്ക് ഗമിക്കും. സത്യലോകത്തിന്റെ ആയുസ് ഇവിടെ 15,450 കോടി. വർഷങ്ങളായിട്ട് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ സത്യലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ആയുസ് എത്രയാണ്? ഈ നമ്പർ ഇത്രയാണ് സത്യലോകത്തിൽ പറഞ്ഞിരിക്കുന്ന സൗരവർഷമായിട്ടാണ് ആ ആയുസ് അവിടെ നിർണയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ നമ്മളിപ്പോ ഇവിടേക്ക് എത്തി, മഹർലോകത്തിൽ നിന്നും സത്യലോകത്തിലോട്ട് എത്തി. അപ്പൊ ഏറ്റവും ഉയർന്ന ലോകത്തിൽ എത്തി. പക്ഷെ അവിടെയും എന്തുണ്ട്? ഭൗതിക ലോകം തന്നെയാണ്. അവിടെ നമുക്ക് എന്തുണ്ട്? മരണമുണ്ട്. കാരണം അവിടെ ആയുസിന് കണക്ക് പറയുന്നുണ്ട്. ഇത്ര വരെയാണ് അവിടെ ആയുസ് പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ബാക്കി നാളെ എടുക്കാം.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ് ശ്രീല പ്രഭുപാദ് കി ജയ് ഗുരുദേവ് കി ജയ് നിത്തായ് ഗുരുപ്രേമാനന്ദേ ഹരി ഹരി ബോൽ ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മള് എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ എന്താ പറഞ്ഞ നമ്മള് ആദ്യം എങ്ങനെയാ പറഞ്ഞു? ഹരേ കൃഷ്ണ. ആദ്യം എവിടെ പോകും? അഗ്നിദേവന്റെ ലോകത്തിൽ പോയിട്ടില്ലല്ലോ. അഗ്നി ലോകത്ത് പോയിട്ട് അസുഷുമ്നയിലൂടെ ആകാശമാർഗം വൈശ്വാനര ലോകത്ത് പോകും. അവിടെ ചെന്ന് പരിശുദ്ധമായതിനു ശേഷം പിന്നെ അടുത്ത ലോകത്തിലേക്ക് കടക്കാണ്. അപ്പൊ അവിടെ നിന്ന് എവിടേക്കാ കടക്കുന്നത്? മഹർലോകത്തിലേക്ക്, അതായത് പരിശുദ്ധമായിട്ടുള്ള മുനിമാരുടെ ലോകത്തിലേക്ക് കടക്കും. അവിടെ നിന്നാണ് എവിടേക്ക് പോകുന്നത്? പിന്നെ മഹർലോകത്തിൽ നിന്നാണ്. അവിടെ കുറെ വർഷം ജീവിക്കും. അതിനുശേഷമാണ് പിന്നെ എവിടേക്ക് പോകുന്നത്? അടുത്ത ലോകത്തിലേക്ക് പോകുന്നത്. മഹർലോകത്തു നിന്ന് ജനലോകത്തിലേക്ക് പോകും. ജനലോകത്തു നിന്ന് പിന്നെ സത്യലോകത്തിലേക്ക് പോകും. അതായത് ഓരോരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഏറ്റവും ഉയർന്ന ലോകത്തിലേക്ക് എത്തും. അങ്ങനെ, അതായത് സത്യലോകം. നമ്മൾ ആ ലോകങ്ങളുടെ ഉണ്ടല്ലോ പറയുന്നത്, നമുക്ക് പറയാം. അത് ഇന്നിപ്പോ